10th standard chemistry periodic table and electronic configuration le let's assess questions aanu nammal indu discuss cheynathu appo ee chapter full nammal padichu kaiyinu appo adinde aa chapters inde link description box il ittittunde appo adu motta padichu kaiyinittu idonu cheythu nokku appo answer ezhuthan korchude easy aayirikkum first question based on the hints given find out the atomic number and write down the subshell electronic configuration of elements symbols are not real अब इवे सिंबल ए बी अब यथार्थ सिंबलस पीरियड थ्री ग्रूप सेवेंटीन ई एलमेंट मूा पीरियड पदा ग्रूप अब अद्ति नमक इलेक्ट्रॉनिक कॉन्फ़िगरेशन नोक मूा पीरियड पदा ग्रूप पदा ग्रूप मूा पीरियड क्लोरीन क्लोरी एटमिक नंबर सेवेंटीन अब इवे क्वेश्चन एलमेंट सेवेंटीन एटमिक नंबर एलमेंट अब ए सेवेंटीन अटोमिक नंबर नमुक किटी अब कंती सब्शल इलेक्ट्रॉनिक कॉन्फ़िगरेशन एन पर अब इन वण एस टू टू एस टू टू पी सिक्स थ्री एस टू थ्री पी सिक्स वे थ्री पी फाइव मे ओरण कूड़ीपय टू प्लस टू फोर टेन टेन प्लस टू ट्वेलव सेवेंटी सेवेंटीन आई अब वण एस टू एस टू टू पी सिक्स थ्री एस टू थ्री पी फाइव अड़ता बी एन पर फोर्त पीरियड सिक्स्थ ग्रूप अटोमिक नंबर नोक फोर्त पीरियड सिक्स्थ ग्रूप फोर्त पीरियड सिक्स्थ ग्रूप क्रोमियम क्रोमियम अटोमिक नंबर ट्वेंटी फोर अब बीड ट्वेंटी फोर आ वरुद अब नाम एक्सेप्शनल केस पढ़ा नमुक वण एस टू टू एस टू टू पी सिक्स थ्री एस टू थ्री पी सिक्स थ्री पी सिक्स क थ्री डी अल इलेक्ट्रॉन फिल फोर एस फोर एस टू थ्री डी फोर वर फोर एस टू थ्री डी फोर नमक डी सब्शेल हाफ फिल्ड आने कंप्लीटली फिल्ड आने मोस्ट स्टेबल अब नाम एने फोर एस वण थ्री डी फाइव अदान करक्ट कॉन्फ़िगरेशन രണ്ടാമത്തെ ക്വസ്റ്റ്യൻ വെൻ ദി ലാസ്റ്റ് ഇലക്ട്രോൺ ഓഫ് ആൻ ആറ്റം വാസ് ഫിൽഡ് ഇൻ ദി 3d സബ്ഷെൽ 3d സബ്ഷെല്ലിലാണ് ലാസ്റ്റ് ഇലക്ട്രോൺ എൻട്രി ചെയ്യുന്നത് ദി സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ വാസ് 3d8 3d8 ആണ് ആൻസർ ദി ക്വസ്റ്റ്യൻസ് റിലേറ്റഡ് ടു ദിസ് ആറ്റം കംപ്ലീറ്റ് ദി സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ കംപ്ലീറ്റ് ചെയ്യ 3d8 ലാണ് അവസാനിച്ചിരിക്കുന്ന ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യണം അപ്പോൾ 1s2 മുതൽ തുടങ്ങാലോ 1s2 2s2 2p6 3s2 3p6, 4s2, 3d8. नी 3p6 कहिंजा, 3d8 कहिंजा, 4s2 एल्दियालं कोड़पो इला न्याम पारण्यू, इलेक्ट्रॉन्स एंटर चेयुन्नता, s सबशेलिल एंटर चेयदनु शेषमाण, d सबशेलिल एंटर चेयुन्नता. देन अटोमिक नंबर एल्दालो, इदेल्लां कूडा ऐड चेयता पोरे, इलेक्ट्रॉन्सिन्टे एण्णम ऐड चेयता मतियल्लो, अप्पो 8 प्लस 2, 10, 10 प्लस 10, 20, 28, अटोमिक नंबर 28. इदे एद ब्लॉकिल वरुन्नताण लास्ट इलेक्ट्रॉन्स सब्शेलिलाणो एंटर चेय्युन्नता आ ब्लॉकिलाण वरुन्नत लास्ट इलेक्ट्रॉन इवे एंटर चेय्युन्नता डी सब्शेलिलाण अप्पो अत डी ब्लॉक पीरियड नंबर एन्न परयुन्नत एत एत्र शेल्स उंडो नंबर ऑफ शेल्स आण इवे पीरियड नंबर एन्न परयुन्नत इवे नंबर ऑफ शेल्स एत्रयाण लास्ट वरुन्नत फोर्थ शेल आण अल्ले फस्ट शेल उंड सेकंड शेल उंड थर्ड शेल उंड फोर्थ शेल उंड अप्पो नाल शेल्लुकळिलायिट्टाण इत एंटर चेय्तिरिक्कुन्नत अत तन्नेयाण पीरियड नंबर अप्पो नालामत्ते पीरियडिलाण ഇതു വരുന്നത് ഗ്രൂപ്പ് നമ്പർ എങ്ങനെ കണ്ടുപിടിക്കാം ഡി സബ്ഷെല്ലിലാണ് അവസാനിക്കുന്നതെങ്കിൽ ഇലക്ട്രോൺസ് എൻട്രർ ചെയ്യുന്ന ഡി സബ്ഷെല്ലിലാണ് അവസാനിക്കുന്നതെങ്കിൽ ഗ്രൂപ്പ് നമ്പർ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് ഡിയിലെ ഇലക്ട്രോൺസും എസ്സിലെ ഇലക്ട്രോൺസും തമ്മിൽ ആഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന നമ്പറാണ് ഗ്രൂപ്പ് നമ്പർ അപ്പോൾ 10th ഗ്രൂപ്പിലാണ് ഇത് വരുന്നത് പിക്ക് ഔട്ട് ദി റോങ് സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻസ് ഫ്രം ദോസ് ഗിവൺ ബിലോ ഇതിനകത്ത് റോങ് ആയിട്ടുള്ള സബ് ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് നോക്കിയേ 1s2 2s2 2p7 ഇത് തെറ്റല്ലേ 2p7 വരില്ലല്ലോ p യിൽ മാക്സിമം കൊള്ളാവുന്ന ഇലക്ട്രോൺസ് 6 ആണ് അപ്പോൾ ഇത് കറക്റ്റ് അല്ല 1s2 2s2 2p5 3s1 നമുക്കറിയാം സബ്ഷെല്ലിൽ മാക്സിമം കൊള്ളാവുന്ന ഇലക്ട്രോൺസ് എൻട്രി ചെയ്തതിനു ശേഷമേ അടുത്തതിലോട്ട് പോവുള്ളൂ പിയിലും 6 ഇലക്ട്രോൺസ് എൻട്രി ചെയ്യാൻ സാധിക്കും പക്ഷേ ഇവിടെ 5 മാത്രമേ കൊടുത്തിട്ടുള്ളൂ കഴിഞ്ഞിട്ട് 3s1 ലോട്ട് പോയിട്ടുണ്ട് അപ്പോൾ ഇത് തെറ്റാണ് 6 എൻട്രി ചെയ്തതിനു ശേഷമേ അടുത്ത സബ്ഷെല്ലിലേക്ക് പോകാവൂ അടുത്തത് 1s2 2s2 2p6 3s2 3p6 3d2 4s2 ഇത് കറക്റ്റ് ആണ് ശരിയല്ലേ ഓർഡർ 1s2 2s2 2p2 ഇത് ശരിയാണ് 1s2 2s2 2p6 3s2 3p6 3d2 4s1 ഇത് തെറ്റാണ്
ഫോറസ്റ്റ് കഴിഞ്ഞിട്ടാണ് ഫോറസ്റ്റിൽ രണ്ട് ഇലക്ട്രോൺസും എൻ്റർ ചെയ്തതിന് ശേഷമാണ് ത്രീ ഡിയിലേക്ക് പോകേണ്ടത്. അപ്പോൾ ഇവിടെ ഫോറസ്റ്റ് വൺ അല്ലേ ഉള്ളൂ, ഫോറസ്റ്റ് ടു ത്രീ ഡി വൺ എന്നായിരുന്നു ഇവിടെ അറിയേണ്ടിയിരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ദ എലമെന്റ് എക്സ് ഇൻ ഗ്രൂപ്പ് 17 ഹാസ് ത്രീ ഷെൽ ഇഫ് സോ. അപ്പോൾ ഒരു എക്സ് എന്ന് പറയുന്ന എലമെന്റ് 17-ാമത്തെ ഗ്രൂപ്പിലുള്ളതാണ്, അതിന് മൂന്ന് ഷെൽസ് ഉണ്ടെന്നാണ് പറയുന്നത്. ഷെൽസ് എന്ന് പറഞ്ഞാൽ കെ എൽ എം, അങ്ങനെ മൂന്ന് ഷെൽസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, റൈറ്റ് ദി സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ഓഫ് ദി എലമെന്റ്. അപ്പോൾ അതിന്റെ സബ്ഷൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതണം. മൂന്ന് ഷെൽ ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്, 17-ാമത്തെ ഗ്രൂപ്പിലുള്ള എലമെന്റ് ആണ്. പീരിയോഡിക് ടേബിൾ നോക്കാതെ തന്നെ നമുക്ക് എഴുതാം. നോക്കിയേ, 13 മുതൽ 18 വരെയാണ് പി ബ്ലോക്ക് എന്ന് നമ്മൾ പഠിച്ചു. 14, 15, 16, 17 പി ബ്ലോക്ക് എന്ന് പഠിച്ചു. ഇതിൽ 13-ാമത്തേല് 3 ഇലക്ട്രോൺസ് ആണ് ലാസ്റ്റ് ഉള്ളത്. 14-ൽ 4 ഇലക്ട്രോൺസ്, 15-ൽ 5 ഇലക്ട്രോൺസ്, 16-ൽ 6, 17-ൽ 7 ഇലക്ട്രോൺസ് ആണ് ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ ഉള്ളത്. ഇനി ലാസ്റ്റ് വരുന്നത് പി സബ്ഷെൽ ആണെന്ന് നമുക്കറിയാം. പിയിൽ 7 ഇലക്ട്രോൺ കൊള്ളത്തില്ലല്ലോ. അപ്പോൾ എസ് പി, അതായത് 3 ഷെല്ലാണ് മൊത്തത്തിലുള്ളതെന്നും പറഞ്ഞു. അപ്പൊ 3 ഷെല്ലാണെങ്കിൽ ഇത് 3s3p ആയിരിക്കും ലാസ്റ്റ് വരുന്ന ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ. അപ്പൊ ലാസ്റ്റ് വരുമ്പോൾ 7 ഇലക്ട്രോൺ ആണ് ഉള്ളതെന്ന് നമുക്ക് 17-ാമത്തെ ഗ്രൂപ്പിൽ നിന്ന് മനസ്സിലാക്കാം. 7 ഇലക്ട്രോൺ ആണെങ്കിൽ ഇവിടെ എങ്ങനെ വരും? 2, 5. 3s2 3p5 ആണ് ലാസ്റ്റ് ഉള്ള ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ. അപ്പൊ ബാക്കി എഴുതാലോ, 1s2 2s2 2p6 3s2 3p5. അപ്പൊ അതാണ് ഈ ഫസ്റ്റ് ക്വസ്റ്റ്യന്റെ ആൻസർ. റൈറ്റ് ദ പീരിയഡ് നമ്പർ, എത്രയാണ് ഇതിന്റെ പീരിയഡ് നമ്പർ? എത്ര ഷെൽസ് ഉണ്ടോ അത് തന്നെയാണ് പീരിയഡ് നമ്പർ. അപ്പൊ 3 ഷെൽസ് ആണുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പീരിയഡ് നമ്പർ എത്ര തന്നെയാണ്? 3. ദെൻ അടുത്തത്, വാട്ട് വിൽ ബി ദ കെമിക്കൽ ഫോർമുല ഓഫ് ദി കോമ്പൗണ്ട് ഫോംഡ് ഇഫ് ദ എലമെന്റ് എക്സ് റിയാക്ട്സ് വിത്ത് വൈ ഓഫ് ദ തേർഡ് പീരിയഡ് വിച്ച് കണ്ടെയ്ൻ 1 ഇലക്ട്രോൺ ഇൻ ദ പി സബ്ഷൽ. അപ്പൊ ഇവിടെ 3-ാമത്തെ പീരീഡിലുള്ള വൈ എന്ന് പറയുന്ന എലമെന്റ്, അതിന്റെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ പിയില് 1 ഇലക്ട്രോൺ ആണുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ എക്സും വൈയും, നമുക്കിപ്പോ കിട്ടിയ എക്സ്, ഈ എക്സും വൈയും തമ്മിൽ ഒരു കോമ്പൗണ്ട് ഫോം ചെയ്താൽ അതിന്റെ കെമിക്കൽ ഫോർമുല എങ്ങനെ എഴുതാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ ഓക്സിഡേഷൻ നമ്പർ എഴുതാൻ അറിയാമെങ്കിൽ അതിന്റെ കെമിക്കൽ ഫോർമുല എഴുതാൻ അറിയാമല്ലോ. എക്സിന്റെ ഇവിടെ നോക്കിയാൽ നമുക്ക് സബ്ഷൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ കിട്ടിയതിൽ നിന്ന് എക്സിന്റെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ 5+2 7 ഇലക്ട്രോൺ ആണ് ഉള്ളത്. 3-ാമത്തെ ഷെല്ലിൽ 3s2 3p6. അപ്പോ 5 × 2 = 7. 7 ഇലക്ട്രോൺസ് ഉണ്ട്. അപ്പോൾ 1 ഇലക്ട്രോൺ കൂടി ഇത് അക്സെപ്റ്റ് ചെയ്യും. അക്സെപ്റ്റ് ചെയ്യുമ്പോൾ എന്ത് ചാർജാണ്? x-1. അപ്പോൾ എക്സിന് -1 ചാർജാണ്, -1 ഓക്സിഡേഷൻ സ്റ്റേറ്റ് ആണ് നമുക്ക് കിട്ടി. ഇനി വൈ കൂടെ നമുക്ക് അറിയണം. വൈ അവർ പറഞ്ഞിട്ടുണ്ട് തേർഡ് പീരീഡിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. തേർഡ് പീരീഡിലെന്ന് പറയുമ്പോൾ തന്നെ 3 ഷെൽസ് ആണുള്ളത് നമുക്കറിയാം. 3 ഷെൽസ് എന്ന് പറയുമ്പോൾ ലാസ്റ്റ് ഇലക്ട്രോൺ എൻ്റർ ചെയ്തിരിക്കുന്നത് പിയില്. പിയിലെന്ന് പറയുമ്പോൾ 3p 3s 3p. പിയില് 1 ഇലക്ട്രോൺ ആണുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. പിയിൽ 1 ഇലക്ട്രോൺ ആണ്. അപ്പൊ എസിൽ എത്രയാണ്? 2 ഇറങ്ങിയിട്ടല്ലേ പിയിലോട്ട് പോവുള്ളൂ. അപ്പൊ 3s2 3p1 ആണ് അതിന്റെ ലാസ്റ്റ് ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് ഇത്രയും എടുത്ത് എഴുതാൻ പറ്റും. ഇതിന്റെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ ഉള്ളത് 2+1 3 ഇലക്ട്രോൺസ് ആണ്. അപ്പൊ 3 ഇലക്ട്രോൺസ് ഇത് കെമിക്കൽ റിയാക്ഷൻസിൽ പങ്കെടുക്കുമ്പോൾ വിട്ടുകൊടുക്കും. അപ്പോൾ ഇത് 3+ ചാർജ് ആയിട്ട് മാറും. അപ്പോൾ വൈക്കാണെങ്കിലോ 3+ ചാർജ് ആണ് ഉള്ളത്. ഇനി ഇതിന്റെ കോമ്പൗണ്ട് ഫോം ചെയ്യാമല്ലോ. ആദ്യം നമുക്ക് ഇതിന്റെ റൂൾ അനുസരിച്ച് പോസിറ്റീവ് ആയിട്ടുള്ള അയോൺ ആണ് എടുത്തെഴുതേണ്ടത്. y 3+x 1-. ഇതിന്റെ ചാർജുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർചേഞ്ച് ചെയ്ത് സഫിക്സ് ആയിട്ട് എഴുതിയാൽ y 1 x 3 എന്ന് കിട്ടും. y x 3, ഇതാണ് കോമ്പൗണ്ട്. ക്ലിയർ ആയോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. ദ എലമെന്റ് Cu, കോപ്പർ, വിത്ത് അറ്റോമിക് നമ്പർ 29, 29 അറ്റോമിക് നമ്പർ ഉള്ള കോപ്പർ അണ്ടർഗോസ് കെമിക്കൽ റിയാക്ഷൻ ടു ഫോം ആൻഡ് അയോൺ വിത്ത് ഓക്സിഡേഷൻ നമ്പർ 2+. അപ്പൊ +2 ഓക്സിഡേഷൻ സ്റ്റേറ്റിലുള്ള ഒരു അയോൺ ആയിട്ട് മാറും കോപ്പർ കെമിക്കൽ റിയാക്ഷൻസിൽ പങ്കെടുക്കുമ്പോൾ, അതായത് Cu2+ ആയിട്ട് മാറും എന്നാണ് ഇവിടെ പറയുന്നത്. റൈറ്റ് ഡൗൺ ദ സബ്ഷൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ഓഫ് ദിസ് അയോൺ. അപ്പൊ Cu2+ന്റെ സബ്ഷൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ നമ്മൾ ഇവിടെ എഴുതണം. എങ്ങനെ എഴുതാം? Cu-ന്റെ 29 ആണെന്ന് തന്നിട്ടുണ്ട്. അപ്പൊ 29 വരുന്ന സബ്ഷൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ആദ്യം എഴുതുക. 2+ എന്ന് പറയുമ്പോൾ 2 ഇലക്ട്രോൺ അവ വിട്ടുകൊടുക്കുകയാണ്. അപ്പൊ അതിന്റെ ലാസ്റ്റ് എൻ്റർ ചെയ്യുന്ന 2 ഇലക്ട്രോൺസ് അങ്ങ് കളഞ്ഞിട്ട് എഴുതിയാൽ മതി. അപ്പൊ കോപ്പറിൻ്റെത് 29 ആണ്. അപ്പൊ എങ്ങനെ എഴുതാം? 1s2 2s2 2p6 3s2 3p6 4s2 3d9 എന്നാണ് വരുന്നത്. നമുക്കറിയാം ഡിയിൽ 9 വന്നാലും 4 വന്നാലും അത്
കംപ്ലീറ്റ്ലി ഫിൽഡോ ഹാഫ് ഫിൽഡോ ആക്കിയിട്ട് നമ്മൾ എസ് ല് മനസ്സിലായില്ലേ 4s 4s2 3d 9 എന്ന് വരും പക്ഷെ നമ്മൾ ഇവിടെ കോപ്പറിന്റെ കേസിൽ ഒരു എക്സെപ്ഷണൽ കേസ് ആയിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇവിടെ d9 വന്നാലും d4 അതായത് കംപ്ലീറ്റ്ലി ഫിൽഡ് ഹാഫ് ഫിൽഡ് ആണെങ്കിൽ d സബ് ഷെൽ മോർ സ്റ്റേബിൾ ആണ് അപ്പോൾ ഇവിടത്തെ കോൺഫിഗറേഷൻ എങ്ങനെ വരും 4s1 3d10 1s2 2s2 2p6 3s2 3p6 എങ്ങനെ കിട്ടും ഇതിലെന്ന CO2+ എങ്ങനെ എഴുതും രണ്ട് ഇലക്ട്രോൺ കളയണം രണ്ട് ഇലക്ട്രോൺ കളയുമ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു ആദ്യം ഇലക്ട്രോൺസ് കളയുന്നത് ഏതിലെന്നാണ് s ലെന്നാണ് ഇതിലെന്ന പോയിട്ടാണ് d ലെന്ന പോകുന്നത് അപ്പോൾ ഇതിലെന്ന ഒരു ഇലക്ട്രോൺ പോകും ഇതിലെന്ന ഒരു ഇലക്ട്രോൺ പോകും അപ്പോൾ എങ്ങനെ എഴുതാം 1s2 2s2 2p6 3s2 3p6 4s വേണോ വേണ്ട 4s 0 ആണ് അപ്പോൾ അത് എഴുതേണ്ട ആവശ്യമില്ല 3d 9 Can this element show variable valency y? ഇത് വ്യത്യസ്തമായിട്ടുള്ള ഓക്സിഡേഷൻ സ്റ്റേറ്റ് കാണിക്കാൻ സാധ്യതയുണ്ടോ ഉണ്ട് നമ്മൾ പഠിച്ചതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ ഡി സബ്ഷെല്ലിൽ ഡി ബ്ലോക്ക് എലമെന്റ്സ് വേരിയബിൾ ഓക്സിഡേഷൻ സ്റ്റേറ്റ് ആണ് കാണിക്കുന്നത് അതിന് കാരണവും പറഞ്ഞു ലാസ്റ്റ് എൻട്രി ചെയ്യുന്ന എസ് സബ്ഷെല്ലും ഡി സബ്ഷെല്ലും തമ്മിൽ വളരെ കുറഞ്ഞ എനർജി വ്യത്യാസം മാത്രമേ ഉള്ളൂ അവ കെമിക്കൽ റിയാക്ഷൻസിൽ പങ്കെടുക്കുമ്പോൾ രണ്ടിലെയും ഇലക്ട്രോൺസ് പങ്കെടുക്കുന്നുണ്ട് അതുകൊണ്ടാണ് വേരിയബിൾ ഓക്സിഡേഷൻ സ്റ്റേറ്റ് അല്ലെങ്കിൽ വേരിയബിൾ വാലൻസി കാണിക്കുന്നത് Then write down the chemical formula of one compound formed when this element reacts with chlorine. Chlorine ആയിട്ട് റിയാക്ട് ചെയ്യുന്നത് ഈ എലമെന്റ് അതായത് CO2+ നമുക്ക് കിട്ടിയില്ലേ ഈ CO2+ chlorine ആയിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന എലമെന്റിന്റെ കെമിക്കൽ ഫോർമുല എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത് ഇത് എളുപ്പമാണല്ലോ നമ്മൾ കുറെ ചെയ്തതുകൊണ്ട് നോക്കിയാൽ സിയുടേത് ടു പ്ലസ് ആണെന്ന് നമുക്ക് തന്നിട്ടുണ്ട് സി എല്ലിന്റെ നമുക്ക് അറിയാലോ മൈനസ് വൺ അല്ലേ ചാർജ് നമ്മൾ കഴിഞ്ഞ വർഷമേ പഠിക്കുന്നതാണ് അപ്പൊ സി എൽ മൈനസ് വൺ അപ്പൊ ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർചേഞ്ച് ചെയ്ത് സഫിക്സ് ആയിട്ട് എഴുതിയാൽ മതിയല്ലോ അപ്പൊ സി യുന് വൺ വരും സി എൽ ടു ഇതിനെ എങ്ങനെ എഴുതാം സി യു സി എൽ ടു സെറ്റൻ സബ്ഷെൽസ് ആർ ഗിവൺ ബിലോ കുറച്ച് സബ്ഷെൽസ് തന്നിട്ടുണ്ട് ടു എസ് ടു ഡി ത്രീ എഫ് ത്രീ ഡി ഫൈവ് എസ് ത്രീ പി വിച്ച് ആർ ദ സബ്ഷെൽസ് ദാറ്റ് ആർ നോട്ട് പോസിബിൾ പോസിബിൾ അല്ലാത്ത സബ്ഷെൽസ് ഏതൊക്കെയെന്നാണ് ചോദിച്ചിരിക്കുന്നത് 2s അത് കുഴപ്പമില്ല ശരിയാണ് അല്ലെ ടൂല് രണ്ടാമത്തെ ഷെല്ലിൽ 2s ഉണ്ട് 2p ഉണ്ട് 2d രണ്ടാമത്തെ ഷെല്ലിൽ രണ്ട് സബ് ഷെല്ലല്ലേ ഉള്ളൂ 2d ഇല്ലല്ലോ അപ്പൊ 2d പോസിബിൾ അല്ല ദെൻ 3f മൂന്നാമത്തെ ഷെല്ലിൽ s ഉണ്ട് p ഉണ്ട് d ഉണ്ട് f പോസിബിൾ അല്ലല്ലോ അപ്പോ 3f ദെൻ 3d s p d മൂന്നാമത്തേല് പോസിബിൾ ആണ് ശരിയാണ് 5s അതും ശരിയാണ് അഞ്ചാമത്തെ എസ് മുതലാണ് തുടങ്ങുന്നത് എല്ലാത്തിലും ദെൻ ത്രീ പി മൂന്നാമത്തെ ഷെല്ലില് എസ് പി ഡി അപ്പോൾ ത്രീ പി പോസിബിൾ ആണ് അപ്പൊ ഇത് രണ്ടുമാണ് പോസിബിലിറ്റി ഇല്ലാത്ത സബ്ഷെൽസ് ഗിവ് റീസൺ എന്തുകൊണ്ടാണ് റീസൺ നമുക്ക് പറയാൻ പറ്റുന്നത് ടു ഡി എന്ന് പറയുമ്പോൾ ഡി എന്ന് പറയുമ്പോൾ സബ്ഷെൽ ഇസ് നോട്ട് പോസിബിൾ ഇൻ സെക്കൻഡ് ഷെൽ ടു ഡി എന്ന് പറയുമ്പോൾ സെക്കൻഡ് ഷെല്ലിൽ പോസിബിൾ അല്ല ദെൻ ത്രീ എഫ് ആകുമ്പോഴോ എഫ് ആണെങ്കിൽ സബ്ഷെൽ ഇസ് നോട്ട് പോസിബിൾ ഇൻ തേർഡ് ഷെൽ തേർഡ് ഷെല്ലില് എഫ് സബ്ഷെൽ പോസിബിൾ അല്ല അപ്പൊ ഇത്രയുമാണ് നിങ്ങൾക്ക് ലെറ്റ്സ് എസ് എസ് ക്വസ്റ്റ്യൻസിൽ തന്നിട്ടുള്ളത് അപ്പൊ ക്ലിയർ ആയി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു ഈ ക്വസ്റ്റ്യൻസ് ഒന്നുകൂടെ ചെയ്തു നോക്കൂ കേട്ടോ ചെയ്തു നോക്കിയിട്ട് നോട്ട്ബുക്കിലേക്ക് എഴുതും അപ്പൊ കുറച്ചുകൂടെ നിങ്ങൾക്ക് ക്ലിയർ ആയി മനസ്സിലാകും ദെൻ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഇതിന്റെ പ്രീവിയസ് ഇയർസ് ക്വസ്റ്റ്യൻ പേപ്പർ ഒരു രണ്ട് മൂന്ന് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉള്ള ഈ ചാപ്റ്ററിൽ എന്തൊക്കെ ചോദിച്ചിട്ടുണ്ടോ അത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട് അപ്പൊ എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും അപ്പൊ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും ഈ ചാപ്റ്ററിൽ നമ്മൾ എങ്ങനെയൊക്കെയാണ് ആൻസർ ചെയ്യേണ്ടതെന്ന് അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം താങ്ക് യു